ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ FB പേജിൽ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു എങ്ങനെയാണ് ഓർക്കിഡൊക്കെ പാക്ക് ചെയ്യുന്നത്, അതായത് കൊറിയർ ചെയ്യാനായിട്ട് എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നത് എന്ന്. അപ്പോൾ എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നതെന്ന് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. ഇവിടെ 3 മിനിയേച്ചർ ഓർക്കിഡും ഒരു ഗ്രൗണ്ട് ഓർക്കിഡുമാണ് ഇന്ന് പാക്ക് ചെയ്യാൻ പോകുന്നത്. റെഡ്, അതുപോലെ തന്നെ വൈറ്റ് കളർ മിനിയേച്ചർ ഓർക്കിഡും അതുപോലെ തന്നെ വൈറ്റ് കളർ ഗ്രൗണ്ട് ഓർക്കിഡുമാണ് പാക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യം ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തതിന് ശേഷം നനച്ച് വെച്ച ചകിരിച്ചോറ് കുറച്ചെടുക്കാം. അതിനുശേഷം നമ്മുടെ മിനിയേച്ചർ ഓർക്കിഡ് അതിലേക്ക് വെക്കാം. മിനിയേച്ചർ ഓർക്കിഡിനെ പ്ലാസ്റ്റിക് കവർ കൊണ്ട് നല്ല രീതിയിൽ കവർ ചെയ്യാം. മണ്ണ് കവറിൽ നിന്നും പുറത്ത് പോകാതിരിക്കാനായിട്ട് നമുക്കൊരു സെല്ലോ ടേപ്പ് വെച്ച് നല്ല രീതിയിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാമേ. നല്ല രീതിയിൽ സെല്ലോ ടേപ്പ് വെച്ച് ഇങ്ങനെ കവർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മണ്ണ് വിട്ടു പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യണത്. ഇതേ രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് കൂടി നമുക്ക് പാക്ക് ചെയ്യാം. ഇനി ഒരു ന്യൂസ് പേപ്പറിലേക്ക് നമുക്ക് പാക്ക് ചെയ്യേണ്ട ചെടികൾ എടുത്ത് വെച്ച് നല്ല രീതിയിൽ ഒന്ന് പൊതിഞ്ഞു കൊടുക്കാം. ഇനി ഒരു സെല്ലോ ടേപ്പ് വെച്ച് നമുക്ക് നല്ല രീതിയിൽ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇനി ഒരു പേസ്റ്റ് ബോർഡ് എടുത്തതിന് ശേഷം പ്ലാന്റ് അനക്കാൻ പറ്റാത്ത രീതിയിൽ നല്ല രീതിയിൽ ടൈറ്റായിട്ട് ഒരു പാക്കിംഗ് സെല്ലോ ടേപ്പ് വെച്ച് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. പ്ലാന്റ് ഇറങ്ങിപ്പോവാത്ത രീതിയിൽ വേണം ഒട്ടിച്ചു കൊടുക്കാനായിട്ട്.